ഓം ശ്രീ ഗണേശാശാരദാ ഗുരുഭ്യോ നമ. സദാശിവസമാരംഭാം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുവായൂരപ്പാശരണം, ശ്രീ ഗുരുവായൂരപ്പാശരണം, ശ്രീ ഗുരുവായൂരപ്പാശരണം. ശ്രീഹരിയം ഒരു നിഴനാരായണീയം ദശകം 69. രാസക്രീഡ. കൂന്തലിൽ പീലി കുത്തി മകരകുണ്ടലമിട്ടു മുത്തുമാല വനമാല എന്നിവ ചാർത്തി അംഗരാഗന്ധത്തോടും അഞ്ചീരമാം പട്ടോടുത്തും രാസക്രീഡയ്ക്കൊരുങ്ങിയ നിന്നെ തൊഴുന്നേൻ. ഗോപതരുണിമാരെല്ലാം ആഭരണങ്ങളണിഞ്ഞു ഗോകുലേശ നിന്നെ കാത്തു വട്ടത്തിൽ നിൽക്കേ. ഈ രണ്ടു സുന്ദരിമാർക്കു ഇടയിലൂടെ നടന്നു ഇന്ദിരാരമണൻ ഭംഗ്യ ക്രീഡകളാടി. യമുനതൻ തിരഭുവിൽ ഏതോ കുലനാഥൻ തൻ്റെ ശൃംഗാരരസങ്ങൾ തൻ്റെ രാസക്രീഡയെ നാരദൻ വർണ്ണിച്ചതോടെ നാരീജനവൃന്ദത്തോടെ നിരന്നല്ലോ ആകാശത്തു ദേവസമൂഹം. വേണു ഭംഗ്യ ഊരിക്കൊണ്ടും വേണിമെല്ലെയഴിഞ്ഞിട്ടും വാദ്യമേള ഘോഷത്തോടും നൃത്തമാടുന്ന വാസുദേവ വിലാസങ്ങൾ ഭക്തജനങ്ങളെ നിങ്ങൾ വാഴ്ത്തിയിടുക, അനുപമ പുണ്യം നേടുക. ഭൂമിയിൽ ഭഗവാൻ തൻ്റെ രാസക്രീഡാ നൃത്തം കണ്ടു ആകാശത്തോ നൃത്തം ചെയ്തു ദേവനാരികൾ. സന്തോഷത്താൽ പുഷ്പവൃഷ്ടി നടത്തിയ ദേവവർഗം സർവേശ്വരാ നിന്നിൽ മോഹവിവശരായി. ഗോപികമാരിലോരുവൾ തളർച്ച മാറ്റിടാനായി ഗോപാല നിൻ തോളിൽ മെല്ലെ തല ചായ്ക്കവേ മറ്റോരുവൾ രോമാഞ്ചത്താൽ ഉന്മത്തയായ വീടുത്തെ മനോഹര പാണികളിൽ മെല്ലെ ചുംബിച്ചു. ആ വീടുത്തെ കവിൾ തടം തൻ്റെ കവിളിന്മേൽ വെച്ചു അമൃത സമാനമാകും പുക ശർവീതം അനുഭവ വിദ്യമാക്കി ഇതുപോലെ മറ്റുള്ളവർ അഖില സുന്ദര നിന്നെ അനുഭവിച്ചു. മെല്ലെ മെല്ലെ പാട്ടു നിന്നു വാദ്യങ്ങളും നിശ്ചലമായി ഗോപികമാർ ബ്രഹ്മാനന്ദ രസത്തിൽ മുങ്ങി. വാസനങ്ങളഴിഞ്ഞതും മൂലപ്പടം കിഴിഞ്ഞതും അറിഞ്ഞില്ല ത്രിലോകങ്ങൾ നിശ്ചലമായി. ലോകമാകെ പരമമം ആനന്ദത്തിൽ മുങ്ങിയിടവേ ലോകൈക സുന്ദരൻ കണ്ണൻ ഞൊടിയിടയിൽ ഓരോ ഗോപികൾക്കുമായി ഓരോ വേഷം സ്വീകരിച്ചു ഓരോരോ താരത്തിൽ കാമലീലകളാടി. തിമിർത്ത നൃത്തവും പിന്നെ രാസക്രീഡാ മഹോത്സവം തിരതല്ലും യമുനയിൽ ജലക്രീഡയും തീരത്തു വീശിയ കുളിർ കാറ്റിൻ പൂവിൻ ഗന്ധമെത്തി തീരഭൂവിൽ ചിരിതൂകി കണ്ണൻ നടന്നു. യോഗികൾക്കു പ്രാപ്യമായ പൂർണ്ണ ബ്രഹ്മസ്വരൂപത്തെ ഗോപികൾക്കും പ്രാപ്യമായി അത്ഭുതം തന്നെ. ഇടയ പെണ്ണുങ്ങളിലോ ആദരവു കാട്ടി ലോകം ഇന്ദിരാരമണ എന്നെ സംരക്ഷിക്കണേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.